എല്ലാവർക്കും നമസ്കാരം. മുടക്കാലീസ് വേൾഡിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും വളരെ സന്തോഷത്തോടുകൂടി സ്വാഗതം ചെയ്യും. ഹായ് എല്ലാ പ്രേക്ഷകർക്കും മുടക്കാലീസ് വേൾഡിൻ്റെ ഏറ്റവും നല്ലൊരു ക്രിസ്മസ് ആശംസിക്കുകയാണ്. ഹാപ്പി ക്രിസ്മസ്. ഹാപ്പി ക്രിസ്മസ്. ഫിഷ് നിർമ്മാണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള നമ്മുടെ ആറ്റുമീനാണ്. നമ്മുടെ പുഴമീൻ കുറുവ, വലിയ കുറുവായ കൊണ്ടാണ് നമ്മളിന്ന് ഫിഷ് നിർമ്മാണം ഉണ്ടാക്കുന്നത്. ഇവിടെ പുഴയോട് ചേർന്നുണ്ട് പാമ്പൊക്കെ ഇഷ്ടംപോലെ വരുന്നുണ്ട്. ഇവിടെ വെച്ച് തന്നെ ഫിഷ് നിർമ്മാണം ഉണ്ടാക്കുക. നമ്മളൊരു വലിയ കുറുവായാണ് എടുത്തത്. കഴിഞ്ഞ ദിവസം നമുക്ക് വലയ്ക്കകത്ത് കിട്ടിയതാണ്. ഇവിടെ കുറുവ നമ്മൾ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് വൃത്തിയാക്കി കഴിഞ്ഞു. അതിന് തല ഉൾപ്പെടെയുള്ള ഭാഗങ്ങൾ നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞു. ഭാര്യ അത് കാര്യമായിട്ട് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. അതിനകത്തെ പാർട്സൊക്കെ എടുത്ത് കളഞ്ഞിട്ടുണ്ട്. ഒന്ന് ക്ലീൻ ചെയ്ത് കൊണ്ടിരിക്കുന്ന ഭാഗം. നമ്മൾ ഈ പുഴയോട് ചേർന്നായതുകൊണ്ട് നമുക്ക് എല്ലാ ദിവസവും തന്നെ ഇതുപോലെ മീനുകൾ, പുഴ മത്സ്യം ധാരാളം കിട്ടുന്നു. മീൻ നമുക്ക് മസാല പുരട്ടി കൊടുക്കണം ആദ്യമേ. അപ്പോൾ അതിനായിട്ട് മീൻ വരഞ്ഞു വെക്കുക. ആദ്യം ചെറുതായിട്ട് നമ്മൾ എണ്ണയ്ക്കകത്ത് ഫ്രൈ ചെയ്തിട്ടാണ് നമ്മൾ ഫിഷ് നിർമ്മാണം ഉണ്ടാക്കുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് നന്നായിട്ട് മീനൊന്ന് വരഞ്ഞെടുക്കുക. ഇനി നമ്മൾ ആദ്യം മുളക് പൊടി ഇടുക, മഞ്ഞൾ പൊടി ഇടുക, ഒരുപാട് മസാലയുടെ ആവശ്യമില്ല. പിന്നെ ഇച്ചിരി കുരുമുളക് പൊടി ഇടുക. പിന്നെ ഉപ്പിടുക. പിന്നെ നമ്മൾ കുറച്ച് നാരങ്ങാനീരാണ് ഒഴിച്ചത്. അതിന് ശേഷം ഇത് മീനിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. അതിന് ശേഷം നമ്മൾ ഒരു അരമണിക്കൂർ മീൻ നമ്മൾ റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കണം. മഞ്ഞൾ പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ഉപ്പ്, കുറച്ച് നാരങ്ങാനീരില്ലെങ്കിൽ ശകലം വിനാഗിരി ഒഴിക്കാം. ഇതെല്ലാം കൂടെ മീനിനകത്ത് നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് ഒരമണിക്കൂർ നമ്മൾ മീനെ റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കുക.
ഇപ്പോൾ അരമണിക്കൂറായിട്ടുണ്ട്. നമ്മൾ പാൻ അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ എടുത്ത് കൊടുക്കുക. വെളിച്ചെണ്ണ ചെയ്യുന്നതാണ് ഇതിന് നല്ല ടേസ്റ്റ് നമുക്ക് കിട്ടുന്നത്. എണ്ണ ചൂടാകുമ്പോൾ നമുക്ക് മീൻ ഇട്ട് കൊടുക്കാം. ഒത്തിരി കരിഞ്ഞു പോകുകയൊന്നും ചെയ്യരുത്. ഒരുപാട് വേവിച്ചെടുക്കേണ്ട കാര്യമില്ല. കാരണം നമ്മൾ അതിന് ശേഷം നമ്മൾ തേങ്ങാപ്പാൽ മീൻ നമ്മൾ വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ചെറുതായിട്ട് ഫ്രൈ ചെയ്താൽ മതി. വളരെ സിമ്പിളായിട്ട് എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണിത്. പക്ഷേ സിമ്പിൾ റെസിപ്പി ആണെങ്കിലും ഭയങ്കര ടേസ്റ്റാണ്. നമ്മൾ മീൻ വറുത്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫിഷ് നിർവാണ ഉണ്ടാക്കാനായിട്ട് ഒരു മൺചട്ടി അടുപ്പിൽ വയ്ക്കാം. ഇങ്ങനെ തന്നെ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആ മീൻ വറുത്ത പാത്രം തന്നെ ആണെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. പക്ഷേ മൺചട്ടിയാണ് കുറച്ചുകൂടി ടേസ്റ്റ് നമുക്ക് കിട്ടുന്നത്. അതിനകത്ത് നമ്മൾ വാഴയില വെക്കുവാണ്. വാഴയില ഒന്ന് വാട്ടിയിട്ടെടുക്കണം, അല്ലെങ്കിൽ ചിലപ്പോൾ അത് പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. വാഴയില വെച്ചിട്ട് നമ്മൾ വറുത്ത മീൻ വാഴയിലക്കകത്തോട്ട് വെച്ച് കൊടുക്കുക. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണിത്. ഉറപ്പായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നമ്മളിവിടെ പുഴമീനാണ് ഉപയോഗിച്ചിരിക്കുന്നത്. കുറച്ച് ദശയുള്ള ഏത് മീനും നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. വാഴയിലക്കകത്ത് മീൻ വെച്ച ശേഷം നമ്മൾ തേങ്ങാപ്പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. തേങ്ങാപ്പാൽ ഒന്നാം പാൽ തന്നെ, ഏറ്റവും നല്ല കട്ടിയുള്ള പാൽ തന്നെ ഒഴിച്ചു കൊടുക്കണം. വേറെ രണ്ടാം പാലിൻ്റെ ഒന്നും ആവശ്യമില്ല. ഒന്നാം പാൽ തന്നെ നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം കുറച്ച് പച്ചമുളക് ഇടുക. പിന്നെ നമ്മൾ കുറച്ച് ഇഞ്ചി ഇടുന്നുണ്ട്. ഇതിനകത്ത് നമ്മൾ വെളുത്തുള്ളി നമ്മൾ യൂസ് ചെയ്യുന്നില്ല കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് കറിവേപ്പില ഇട്ടു. പിന്നെ തേങ്ങാപ്പാലിന് ആവശ്യത്തിനുള്ള ഉപ്പ് ഇടണം. ഉപ്പിട്ട് കൊടുക്കുക. ഇനി മീൻ ഇങ്ങനെ തന്നെ വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. മീൻ മറിച്ചിടുന്നൊന്നുമില്ല, നമ്മളങ്ങനെ തന്നെ വേവിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ടു. ഇഞ്ചി, കുരുമുളക്, പച്ചമുളക് എല്ലാമാണ് ഇതിന് നമുക്ക് നല്ല തേങ്ങാപ്പാൽ വേകുമ്പോൾ നല്ല ടേസ്റ്റാണ്. പിന്നെ ഗ്രേവിക്ക് നല്ല ടേസ്റ്റാണ്. എല്ലാവരും തീർച്ചയായിട്ടും ഇതുണ്ടാക്കി നോക്കണം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഡിഷാണ്. നമ്മുടെ ഫിഷ് നിർവാണ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഒരു 7 മുതൽ 10 വരെ മിനിറ്റ് മാത്രം മതി നമുക്ക് ആ മീൻ വേവിച്ചെടുക്കാനായിട്ട്. തേങ്ങാപ്പാൽ കിടന്ന് ഒത്തിരി ഹൈ ഫ്ലെയിമൊന്നും ഇടരുത്. സിമ്മയിലിട്ടിട്ട് നമ്മൾ ആ മീൻ തേങ്ങാപ്പാലിൽ വേവിച്ചെടുക്കുക. ഇതിനകത്ത് നമ്മൾ ഉപയോഗിക്കുന്നത് ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, കുരുമുളക് പൊടി,
തേങ്ങാപ്പാൽ, ഉപ്പ്, ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. വളരെ സിമ്പിളാണ്. നമ്മുടെ ഫിഷ് നിർവാണ റെഡിയായാലാണ് നല്ല ചോറും കൂട്ടി നമ്മൾ നടിക്കത്. ഫിഷ് നിർവാണ സൂപ്പർ. അടിപൊളി കേട്ടോ. പറയാതിരിക്കാത്തില്ല, ആ ഗ്രേവിയും കൂടെ കൂട്ടി അങ്ങോട്ട് പിടിക്കുമ്പോൾ ഉണ്ടല്ലോ. കൊള്ളാം.